നാട്ടിൻപുറങ്ങളിലെ കല്യാണത്തലേന്ന് കാണുന്ന ഉപദേശികൾ. മാളുയെ. ഉപദേശി നമ്പർ വൺ, സ്നേഹനിധിയായ അമ്മ. നീ എന്ന് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആടെ താഴെ എത്ര ആള് വന്നിട്ടുണ്ട്. നീ എന്നാൽ ഈ വാതിലടിച്ച് ഇതിന്റെ ഉള്ളിൽ ഇരിക്കുക വേണ്ടി താഴേലും പോറാ. അടുക്കാനക്ക് എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ആ വരുന്നേ, ഇപ്പൊ വരെ ആടിരിക്കേ. എന്റെ മാളു, നീ ഇങ്ങനെ ആളെല്ലാം വരുന്ന ഇതിന്റെ ഉള്ളിൽ മുറി അടിച്ചിരുന്നാലാ അവരെന്നാ വിചാരിക്കുക. ആടെ പോയിട്ട് എല്ലാവരായിട്ട് കൂടിപ്പെരങ്ങലും വേണ്ടേ? ഇനി നിന്റെ മറ്റന്നാൾ നിന്റെ കല്യാണായില്ലേ, ഇങ്ങനെ ഇനി ആടെ പോയിട്ട് ഇങ്ങനെ നിൽക്കാനാ നിന്റെ ഭാവം? എല്ലാരുമായിട്ട് നല്ലോണം മിണ്ടിയും പറയെല്ലാം വേണ്ടേ? മാളു, നിന്നെ ഞാൻ ഇതുവരൊന്നും ഉപദേശിക്കും പറയുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, ആണുങ്ങളാകുമ്പോൾ പലതും പറയും പ്രവർത്തിക്കലും ചെയ്യും. അതെല്ലാം നമ്മൾ പെണ്ണുങ്ങള് ഒരു ചെവിറ്റേ കൂടെ കേട്ട് അവരുടെ ചെവിറ്റേ കൂടെ വിട്ടാൽ മതി. നിന്റെ അച്ഛനെല്ലാം അന്നെ എന്തെല്ലാം പറയുന്നതെന്ന് നിനക്ക് അറിയാലോ. പക്ഷെ അതൊന്നും സ്നേഹമില്ല നിന്റെ അല്ലല്ല. അതേപോലെ നീ ആടുന്ന നിന്റെ അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും അതെല്ലാം അനുസരിച്ച് നല്ല കുഞ്ഞായിട്ട് നിന്നോണം. നിന്റെ അച്ഛനും അമ്മേനെയും പോലെ തന്നെ അവരെയും കാണണമെന്ന്. പിന്നെ ഓൻ ആകെ കൂടിയുള്ളത് ഒരു പെണ്ണാണ്. ഓളടക്ക് ഓള വീട്ടിൽ വന്ന് നിൽക്കും. അതിന് നീ അതിന് പോരൊന്നും നിൽക്കാൻ നിൽക്കാൻ പാടില്ല. പിന്നെ ഈടുന്ന് എണീക്കുന്ന നടക്കാൻ 8 മണിക്കൊന്ന് ആടെ പോയിട്ട് എണീക്കാൻ പാടില്ല. നേരത്തെ കാലത്ത് എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അവവും മുറ്റെല്ലാം അടിച്ചു വാരി വിളക്കെല്ലാം കത്തിച്ചിട്ട് വേണം അടുക്കളയിക്കാറ്. എന്നിട്ട് ആടെ എല്ലാവർക്കും വേണ്ടിയില്ല ചായയും കടി എല്ലാം ആക്കാൻ സഹായിക്കണം വേണം. പിന്നെ അലക്കാനെല്ലാം പോകുമ്പോൾ നിന്റെ ഒന്നും രണ്ടും പേർക്ക് പോകുന്ന കണക്കെ പോയാൽ പോരാ. ആടുന്ന് എല്ലായിടത്തും എടുക്കണം. ഓൻ്റെ എടുക്കണോ അച്ഛൻ്റെ അമ്മേൻ്റെ എല്ലാവരും തുണി എടുത്തിട്ട് വേണം അലക്കാൻ പോവാൻ. മനസ്സിലായാ? ഇരുന്ന് പിന്നെ നീ അമ്മേ ജ്യൂസ്, അമ്മേ പാല്, അമ്മേ വെള്ളം അങ്ങനെ ഇന്നത്തെല്ലാം കൊണ്ടുതരാൻ പറയില്ലേ? അതൊന്നും ആടെ പോയിട്ട് ചെയ്തേക്കല്ല. നിനക്കെന്നാ വേണ്ടെന്ന് വെച്ചാൽ നീ അതെല്ലാം അടുക്കളയിൽ പോയിട്ട് ഉണ്ടാക്കുക. അവർക്കും കൂടി ഇല്ല ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് അമ്മേ നീ തിന്നാൻ പാടില്ലേ? ഇതെല്ലാം നിന്റെ നല്ലതിന് വേണ്ടിട്ടാ ഞാൻ പറഞ്ഞത്. കേട്ടാ നിനക്ക് കൊള്ളാം. ഞാൻ ഇനി അപ്പുറത്തേക്ക് പോവുമെന്ന്. ഇനി ഇവിടെ ഫോണിൽ കുത്തിയിരുന്നേക്കല്ല. വേഗം തിരിഞ്ഞിട്ട് അടുത്തേക്ക് വരാൻ നോക്ക് കേട്ടാ. ഹലോ. ഉപദേശി നമ്പർ 2, നന്മയുള്ള അയൽവാസി. ഇവിടെ ഇരിക്കുന്നല്ലേ, അമ്മയോട് ചോദിച്ചില്ലേ? നല്ല പറഞ്ഞ മേലെ ഉണ്ട്. അതാ നേരെ ഇങ്ങോട്ട് വന്നെ. എന്നാ ഗിഫ്റ്റ് എന്റെ വക. താങ്ക് യു. നോക്കാട്ടാ. ഏച്ചി അല്ല മോനോട്? പിന്നെ ആ മോൻ വീട്ടിൽ ഉറങ്ങുന്നു. മോനെ കൂട്ടിട്ട വയ്യ കൂട്ടാപ്പാ. ഞാൻ പിന്നെ ഒന്ന് വേഗം കേറിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. ഏച്ചി ഇപ്പൊ എത്തിയേ? നമ്മൾ ഇന്നലെ ഒരു 8:30 പറ്റി രാത്രി. പിന്നൊരു കാര്യം പറയാം, എന്റെ അനിയത്തിന്നില്ലാന്ന് ഞാൻ പറയുന്നു. നീ അങ്ങനെ കണ്ടാ മതി. പിന്നെ പോയി കയറിയതാട് പണിക്കെല്ലാം നിൽക്കൊന്നും വേണ്ട. അടുക്കളയിൽ കയറിയിട്ട് എല്ലാം അറിയാന്ന് വിചാരിച്ച് നിൽക്കൊന്നും വേണ്ട. അമ്മായിന്ന് എന്തെങ്കിലും കറിയും മലം വെക്കുന്നതിനടക്കം പോയിട്ട് പച്ചക്കറി മുറിച്ചിടാനും കുരക്കറിയിൽ ഉപ്പിടാനും വിളക്കാനും നല്ല കുഞ്ഞു കുഞ്ഞു പണിയെടുത്തിട്ട് നിന്നാ മതി. ആദ്യം തന്നെ എല്ലാം അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം നിന്റെ തലയിലായിരിക്കും. അനുഭവം കൊണ്ട് പറയുന്നതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ 3-4 വർഷത്തിനോളം തന്നെ ഭർത്താവിനെ കഴിഞ്ഞ ആദ്യത്താണ്. അതാദ്യാൽ നീ രക്ഷപ്പെട്ടു, ഇല്ലേ പിന്നെ നിന്റെ ജീവിതം പോക്കാണ് മോളെ. എന്നെല്ലാം കാണുന്നില്ലേ, ഇപ്പൊ അടിമ പണിയാ നാട. പിന്നെ എല്ലാരും പറയും കല്യാണം കഴിയുമ്പോ ചെക്കന്റെ സ്വഭാവമാണ് നോക്കണ്ടേന്ന്. ചെക്കന്റെ സ്വഭാവം മാത്രം നോക്കിയൊന്നും ഒരു കാര്യമില്ല മോളെ. ശരിക്കും നോക്കേണ്ടത് വീട്ടുകാരതും പ്രത്യേകിച്ച് അമ്മയമ്മന്റെ സ്വഭാവമാണ്. ആ അതെല്ലാം പോട്ട്, എന്നാ ഡ്രസ്സ് നാളെ? ആ അതവര് നാളെ കൊണ്ടു തരൂലേ. വായ്പ അതല്ലേ അല്ലേ, താളി ഇടാനോ തലേന്നത്തേക്കേതാ? അതന്നെയാ ചെയ്ത്. ലഹങ്ക അല്ലേ? ആ ഓ റെഡാന്നല്ല, റെഡാ നിനക്ക് ഇഷ്ടം? ആ നല്ല ഉണ്ട്, തുറന്നിട്ടൊന്നും നോക്കുന്നില്ല. ഏതെന്നാൽ ഇട്ടി പുതിയതുപോലെ കാണാം, അടിപൊളി തന്നെ. അപ്പോ എല്ലാവിധ ആശംസകളും. എന്നാ പിന്നെ ഞാൻ പോവാണേ, മോൻ എണീച്ചിട്ടുണ്ടോ അറിയില്ല. പിന്നെ കൊറച്ച് എനിക്ക് വരാം, മോനെല്ലാം കൂട്ടിട്ടാകുമ്പോ. ഉപദേശി നമ്പർ 3, കുത്തിത്തിരിപ്പുകാരി അമ്മായി. ആ നേരത്തെ വന്നാ? ആ ഞാൻ കൊറേ നേരമായി വന്നിട്ട്. നിന്റെ അമ്മേനെ ആരും എവിടെയും കണ്ടില്ലല്ലോ. അമ്മ താഴെ അപ്പുറത്ത് അടുക്കള പുറത്തൊന്നും ഉണ്ടായിട്ടില്ല. ആ അറിയില്ല. ആ വരട്ടെ. മോതിരം എന്റെ മോക്ക് സുജക്ക് വേറെ നിന്റെ അച്ഛനൊരു മോതിരം കൊടുത്തില്ല. അതുകൊണ്ട് പിന്നെ അതെന്തായാലും തിരിച്ചായിരുന്നല്ല, അതാ പിന്നെ വന്നത്. അല്ലെങ്കിൽ വരണമെന്നൊന്നും ഉണ്ടായില്ല. പിന്നെന്താണ് രാങ്ങളെയല്ലേ, എന്തിനാണ് പണ്ടത്തെ എല്ലാം മനസ്സ് വെച്ചിട്ടെന്ന് വെച്ചിട്ട് വന്നേന്ന്. ആ പിന്നെ മറ്റന്നാൾ കല്യാണമെല്ലാം ആയില്ലേ, കുറച്ച് കാര്യം പറഞ്ഞു തരാന്ന് വെച്ചിട്ടാ വന്നേ. എന്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടാവും ചെലപ്പോ
ആടെ നീണ്ട് കണ്ടാലും കേട്ടാലും ഒരു ചെവിയിലേക്ക് വെച്ചിട്ട് അപ്പുറത്തെ ചെവിയിലേക്ക് ഉറങ്ങിക്കളഞ്ഞു. നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യം പോക്കാം. ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറയണം. ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്റെ കാര്യം കട്ട പോവുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് അധികം ഭരിക്കാൻ വരില്ല. പത്തി താനേ താങ്ങും. നിന്റെ അമ്മ അങ്ങനെ പറയുന്നത് നീ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം കൊഞ്ഞാട്ടേ പോവും. പിന്നെ ഭർത്താവ് പറയുന്ന കേട്ട് ജീവിക്കണം, ഓന്റെ കാല് ഒഴുകി വെള്ളം കുടിക്കണം എന്നെല്ലാം പറയുന്നത് പണ്ടത്തെ പെണ്ണുങ്ങളെ കാര്യമാണ്. നിന്റെ പ്രായത്തിലെ പിള്ളേരൊന്നും ഇപ്പം അങ്ങനെ ഉണ്ടല്ല. എൻ്റെ മോളൊന്നും അങ്ങനെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ നിന്നോടെല്ലാം പറഞ്ഞത്. പോക്കില്ല ഇതെല്ലാം പറഞ്ഞു പോകുമ്പോൾ തന്നെ നീ വീട് എങ്ങനെയാണ് അതേപോലെ തന്നെ ആടി നിന്ന എൻ്റെ അമ്മേനെയും അച്ഛനെയും നീ എങ്ങനെയാണ് കാണുന്നു അതേ ബഹുമാനെ അവർക്കും കൊടുക്കുന്നു. അതിൽ അത്ര അമ്മായിയമ്മ അമ്മായി അച്ഛൻ എന്നുള്ള ബഹുമാനം മാരിക്കോരി കൊടുക്കാൻ നോക്കാണ്. പിന്നെ സ്നേഹം മൂത്തിട്ട് ഇല്ല സ്വർണം തേച്ച് കൊടുത്തിട്ട് മുന്നിൽ കൊണ്ടുവെക്കാൻ നോക്കണം. ആ അത് പറഞ്ഞതാണ് എത്ര പാകുമ്പോൾ വിളിച്ചു നിങ്ങള്. അത് അമ്മായി കുറച്ചേ ഇല്ലൂ. എന്നാ പറ്റിയതിന്റെ അച്ഛന് ഞങ്ങളെ കുറച്ചൊന്നും തന്ന് വിടൂലല്ല. ഞാനാ പറഞ്ഞേ വേണ്ടെന്ന്. എന്തിനാന്ന് സ്വർണ്ണില്ല എന്തിനാന്ന്. ആ അതിപ്പൊന്നും എനിക്ക് മനസ്സിലാവില്ല. കുറച്ചും കൂടി കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില എനിക്ക് തീറ്റും. എന്തായാലും നാളെയും മറ്റന്നാളെല്ലായിട്ട് കുറെ കിട്ടാനുണ്ടാവില്ലേ. ചിലപ്പോ ഓണാതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് കുറച്ച് വാങ്ങിയതായിരിക്കും. നിന്റെ അല്ലേ അച്ഛൻ. ആ എന്നാ ഞാൻ താഴെ കൂട്ട്, ഒരുപാട് പണിയുണ്ട്. നീ ഒന്ന് താഴേക്ക് ഒന്നും വരാത്ത വേറെ എല്ലാരും വന്നു തുടങ്ങി ആൾക്കാരെല്ലാം. ഉപദേശി നമ്പർ 4 അനുഭവങ്ങൾ ഒരുപാടുള്ള കല്യാണം കഴിയാതെ ചങ്കത്തി. ആ ഞാൻ കൊറേ സമയം വന്നിട്ട് ഞാൻ വരുമ്പം എന്റെ അമ്മയുടെ നിന്നെ ഭയങ്കര ഉപദേശമായിരുന്നു. പിന്നെ ഓരോരാളായിട്ട് വന്ന ഉപദേശങ്ങളോട് ഉപദേശമായിരുന്നല്ല എല്ലാം കഴിയിട്ട് വെച്ച് ഞാനത് നിന്നാ. എന്തൊക്കെയാണ് ഉപദേശങ്ങൾ കിട്ടിയത്? ഓ എന്റെ കുഞ്ഞുമോളെ, നീ ഈ വയസ്സന്മാര് പറഞ്ഞ ഉപദേശം ഒന്നും കേക്കല്ലേ. ഒന്നുമില്ലെങ്കിൽ നീ ഒരു നൂജനല്ലേ, നീ എന്റെ ഫ്രണ്ട് അല്ലേ, അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് നീ കാണിക്കണ്ടേ. ഈ അച്ഛനമ്മമാരിലുണ്ടല്ലോ മക്കളെ ഒരു ചടങ്ങ് കഴിക്കുന്നതാണൊക്കെ കല്യാണം കഴിപ്പിച്ചങ്ങ് വിടൂ. എന്നെക്കണ്ട, ഞാനൊന്നും ഇങ്ങനെ സിംഗിൾ ആയിട്ട് എടുക്കുന്നത് എനക്കറിയാം. ഫാമിലി ലൈഫ് ഇത്ര ഇത്ര ഇത്രയാണ് എന്നറിയാം. അതുകൊണ്ട് സിംഗിൾ ലൈഫ് എൻജോയ് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഞാൻ നിനക്കൊരു ഉപദേശം തരാം. എന്റെ കുഞ്ഞുമോളെ, ഈ അച്ഛനും അമ്മേനും പല ഉപദേശവും തരും, അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. അനുഭവമില്ലൊരു പറയുന്നത് കേൾക്കണം. അപ്പൊ നീ ചോദിക്കാൻ എനക്ക് അനുഭവം തോന്നും. എനക്ക് അനുഭവമില്ല, പക്ഷെ എനക്ക് അനുഭവമില്ല കുറെ ഫ്രണ്ട്സ് ഉണ്ട്. കല്യാണം കഴിഞ്ഞല്ലേ ആദ്യത്തെ 6 മാസമാണ് അതിൻ്റെ ഒരു കളർ. ഈ 6 മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പരിഗണനയും കിട്ടില്ല. അപ്പൊ ഈ 6 മാസം കഴിഞ്ഞതിന് മുന്നേ നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് എന്തെല്ലാം ആഗ്രഹമുണ്ട് അതെല്ലാം പരമാവധി നേടിയെടുക്കാൻ നോക്കണം. മനസ്സിലായി? നിന്റെ കയ്യിലേക്കുന്ന ഫോൺ ഏതാണ്? വിവോ. ഓ വിവോയാ. നീ ഒരു കാര്യം, ഞാൻ കല്യാണം കഴിഞ്ഞില്ലേ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നൈസായിട്ട് ഏട്ടനോട് പറയാം. ഏട്ടാ എനിക്കൊരു ഐഫോൺ വാങ്ങിച്ചിരുന്നു. വാങ്ങിത്തന്നിരിക്കും. അപ്പൊ അതാണ് അതിന്റെ ഒരു സൈക്കോളജി. ഈ 6 മാസം കഴിഞ്ഞാ പിന്നെ ഇതൊന്നും കിട്ടൂല. പിന്നെ ഫോണ് കേടായാലും മറ്റേ കീപാഡിന്റെ ഫോണേ കിട്ടൂല്ലോ. അപ്പൊ ഞാൻ ഇതെല്ലാം സെറ്റ് ആണ്. അതൊക്കെ മോശല്ലേ. ഓ പിന്നെ അതിനൊന്നാണ് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വീട് മാറി താമസിക്കുന്നുണ്ട്. പിന്നെയാണ് പിന്നെ നിന്റെ ഭർത്താവിന്റെ മുന്നിൽ നീ ഭയങ്കര കുലീനതയുള്ള പെണ്ണായിരിക്കണം. എങ്ങനെയാന്ന് വെച്ചാല് ഈ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്ന എല്ലാരെയും നല്ല തമാശയിലും പറഞ്ഞ് ചിരിക്കുന്ന ആ ഒരു ടൈപ്പില്ലേ. അങ്ങനെ നിന്റെ അമ്മായിയമ്മയും നിനക്കൊരു നാത്തൂനല്ലേ. ആ നാത്തൂന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നീ അതിനൊന്ന് പറയാൻ നിൽക്കണം. പക്ഷെ നീ പറയണം എപ്പോ നിന്റെ റൂമിൽ വന്ന് നിന്റെ ഭർത്താവിന്റെ അടുത്ത് വന്നിട്ട് പറയണം. കേട്ടോ അമ്മയും നാത്തൂനും ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമായി. കേട്ടോ വേണമെങ്കിൽ കണ്ണൊന്നും രണ്ടു തള്ളി കണ്ണീരും രണ്ടും കോഫിയിലും നടത്തിക്കോ. അപ്പൊ ഭർത്താവോടെ ഫ്ലാറ്റ് ആയിക്കോളൂ. എന്റെ ഫ്രണ്ട് രേഷ്മ, എനിക്കറിയില്ലേ ഓളെ കല്യാണത്തിന് ഞാൻ ഇതേപോലെ പോയിട്ട് ഉപദേശിച്ചു. അന്നേരം ഓള് പറഞ്ഞു, ഓ ഇതെന്ത് ഉപദേശാണ്, ഇതൊന്നും എന്തിനാണ്. പക്ഷെ 2-3 മാസം കഴിഞ്ഞിട്ട് ഓൾ എന്നെ ഫോൺ വിളിച്ചിട്ട് പറയുന്നു, ഏ നീ പറഞ്ഞ പോലെ തന്നെ അതുപോലെ ചെയ്താൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, ഇതേപോലെയല്ലേ നോക്കി കാര്യങ്ങളെല്ലാം നടത്തിയാൽ എനിക്ക് കൊള്ളാം. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞിരുന്നത്. 6 മാസത്തിനുള്ളില് നിന്റെ ഭർത്താവിനെ നല്ലോണം സോപ്പിട്ട് നിന്റെ കൈ വെള്ളയിൽ പൂച്ചക്കുഞ്ഞെ പോലെ ആക്കിയെടുക്കണം. അത്ര നിന്റെ എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്തോളാം. നീ 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കുമൊന്നുമില്ല, തട്ടി മുട്ടി അങ്ങനെ പോവാനേ ഇല്ലൂ. മനസ്സിലായ? അപ്പൊ ശരി ഞാൻ പോകുന്നേ. അപ്പം
എല്ലാ മംഗളാശംസകളും. മറ്റന്നാളെ ഇനി ചിലപ്പോൾ കല്യാണത്തിന് വന്നാൽ പറയാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ഓൾ ദ ബെസ്റ്റ് കേട്ടാ. അമ്മ ആടെ എന്തോ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്പൊ അതും കുടിച്ചിട്ട് നേരെ അങ്ങ് പോകും കേട്ടാ. അപ്പൊ ഓക്കെ ബൈ.